ഹലോ, വെൽക്കം ടു കല്ലൂസ് വ്ലോഗ്. അപ്പോൾ എൻ്റെയും കല്ലൂൻ്റെയും ഒരു ഈവനിങ്ങിലത്തെ ഒരു കുഞ്ഞ് വ്ളോഗാണ്, ഒരു മിനി വ്ളോഗാണ് കേട്ടോ ഇന്ന്. അപ്പോൾ കല്ലൂസിൻ്റെ കളികളൊക്കെ ഞാൻ കാണിച്ചു തരാം. കല്ലൂസ് പറയുന്നൊന്നും കേൾക്കുന്നുമില്ല, അറിയുന്നുമില്ല. അവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക. അതാരാ കല്ലു? ചേച്ചിയാണോ? ചേച്ചി കല്ലൂസിന് മാല ഉണ്ടാക്കി തട്ടെ. മാല വേണോ? ഈ സൈഡിലോട്ട് മാറുന്നില്ലേ? ഇതുണ്ടല്ലോ, നേരത്തെ കുഞ്ഞൊക്കെ ആയിരുന്നപ്പോഴേ പിള്ളേര് കളിക്കാനൊക്കെ ഈ മാല ഇട്ടായിരുന്നു കളിച്ചോണ്ടിരുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ കീറി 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 മാലയുടെ ഷേപ്പാക്കും. എന്നിട്ട് കൊതുക് വെച്ചുണ്ടോ? കൊതുക് കുത്തുണ്ടോ? മാല അങ്ങോട്ട് വാ, ഇവിടെ നിൽക്കാം, അമ്മ ഇട്ട് തരാം. സൂപ്പർ. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എങ്ങനെയുണ്ട്? ഞങ്ങൾ മാല ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും മഴ തോന്നിയില്ലേ കല്ലു? മഴ പെയ്തു അല്ലേ? അതുകൊണ്ട് ഞങ്ങൾ ഓടി കയറി ഇവിടെ വന്നിരുന്ന മഴ കാണുക. ഇല്ലല്ലോ, പകല് നല്ല വെയിലായിരുന്നു. വെയിലൊക്കെ കഴിഞ്ഞ് മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും കാണാൻ പറ്റുന്നുണ്ടോ മഴ? വെയിലും മഴയും, കുറുക്കൻ്റെ കല്യാണമാണേ കേട്ടോ. വെയിലും മഴയും, കുറുക്കൻ്റെ കല്യാണം. നല്ല വെയിലും ഉണ്ട്, മഴയും പെയ്യുന്നുണ്ട്. കുറുക്കൻ്റെ കല്യാണം ആട്ടോ എന്നാ. മധുരം ഉണ്ടോ? ആണോ? മഴയല്ലേ. ഞാൻ കുത്തിയിരിക്കുക. അത് അപ്പുറത്തിരിക്കണത് കുരു കളഞ്ഞതല്ലേ, അത് തിന്നേ. ചെറിയ മധുരം ഉണ്ട്. കുരു മുഴുത്താലേ. എങ്ങനെയുണ്ട്? എങ്ങനെയാ? സൂപ്പർ സൂപ്പർ. കൊച്ചു ചക്ക വെട്ടി ഇരിഞ്ഞു കൊണ്ടുവന്നതാ. ആർക്ക് കൊടുക്കാനാ? അപ്പായിക്കാണോ? ചക്ക തീർന്ന വിഷപ്പത്തിൽ നടക്കുക കല്ലൂസ്. ഒമ്പോ, ഇത് എവിടെയാ നിക്കണേ? നോക്കിക്കേ. ഇപ്പൊ വീടില്ലായിരുന്നോ? വീടില്ലായിരുന്നോ? വീടില്ലായിരുന്നോ കള്ളി നീയാ? എവിടെ? വീടില്ല പൊന്നോ. അങ്ങനെയാണോ പറയണേ? ബൈ എന്ന് പറഞ്ഞു. ബൈ.